ഹല്ലേലൂയ. ഇന്നാളിൽ നമ്മൾ കേൾക്കുന്ന മെസ്സേജിന്റെ ഒരു കണ്ടിന്യൂസി ആയിട്ടായിരിക്കും ഇത് കേൾക്കാൻ പോകുന്നത്. നമ്മൾ കേട്ട് നമ്മൾ ദൈവത്തിന്റെ മക്കളാണ്, ദൈവത്തിന്റെ മക്കൾക്ക് ഒരു വളർച്ചയുണ്ട്. ഗ്രോ ഫ്രം ചിൽഡ്രൻ ഓഫ് ഗോഡ് ബി മെച്യുർ ചിൽഡ്രൻ. കുഞ്ഞുങ്ങളായിരിക്കുന്ന നമ്മൾ വളർന്ന് വളർന്ന് പക്വതയുള്ള മക്കളിലേക്ക് എത്താറുണ്ട്. ഈ ദൈവരാജ്യത്തിലെ യാത്രയിലാണ് ഞാനും നിങ്ങൾ ഓരോരുത്തരും. ഈ യാത്രയിൽ നമുക്കറിയാം നമ്മൾ തന്നെയല്ല, പിതാവ് നമ്മുടെ കൂടെയുണ്ട്, യേശു നമ്മുടെ കൂടെയുണ്ട്, പരിശുദ്ധാത്മാവ്. അപ്പൊ ത്രിയേക ദൈവം നമ്മുടെ ഉള്ള 3+ MV അങ്ങനെയാണ് നമ്മൾ ഇത്രയും നാൾ നമ്മൾ കേട്ട പല മെസ്സേജിനകത്ത്. അപ്പൊ ഈ ഓരോ മേഖലയിൽ നമ്മൾ ഓരോ ടോപ്പിക് നമ്മൾ എടുക്കുന്ന ആ പർട്ടിക്കുലർ മേഖലകളിൽ നമുക്കൊരു ജയം എടുക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഇന്ന് എടുക്കുന്ന ഒരു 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 വാക്യം നമ്മൾ 2 Corinthians 10:3-5, 2 Corinthians 10:3-5. ഓക്കെ, 2 Corinthians 10:3-5 വചനങ്ങൾ. ഞങ്ങൾ ജീവിക്കുന്നത് ജഡത്തിൽ ആണെങ്കിലും ജഡീക പോരാട്ടമല്ല ഞങ്ങൾ നടത്തുന്നത്. എന്തുകൊണ്ടെന്നാൽ ഞങ്ങളുടെ സമര ആയുധങ്ങൾ ജഡീകമല്ല, ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ ദൈവത്തിൽ അവ ശക്തങ്ങളാണ്. ദൈവത്തെ പറ്റിയുള്ള അറിവിനെതിരായ വാദമുഖങ്ങളെയും ഔദിത്യപൂർണമായ എല്ലാ പ്രതിബന്ധങ്ങളെയും ഞങ്ങൾ തകർക്കുകയും ക്രിസ്തുവിനെ അനുകരിക്കേണ്ടതിന് എല്ലാ ചിന്താഗതികളെയും കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് നമ്മള് ജീവിക്കുന്നത് ജഡത്തിലാണെങ്കിലും ജഡിക പോരാട്ടമല്ല. കാരണം നമുക്കറിയാം നമ്മുടെ പോരാട്ടം ജഡരക്തങ്ങളോടല്ല. അവർ ഫൈറ്റ് ഈസ് നോട്ട് അഗൈൻസ്റ്റ് ഫ്ലഷ് ആൻഡ് ബ്ലഡ് എന്ന് വെച്ചാൽ നമ്മുടെ സഹോദരിമാരോടും അല്ല നമ്മുടെ പോരാട്ടം. പിന്നെയോ അന്ധകാര ശക്തി അഗൈൻസ്റ്റ് ദ എനിമി ആൻഡ് ദ പ്രിൻസിപ്പാലിറ്റീസ് ആൻഡ് പവേഴ്സ് വിച്ച് ബ്രിങ്സ് ഇൻ തോട്ട്സ്. അപ്പൊ ആ ഒരു ഫൗണ്ടേഷൻ നമ്മൾ ഓർത്തോണം. എന്റെ പോരാട്ടമോ നിങ്ങളുടെ പോരാട്ടമോ ജഡരക്തങ്ങളോടല്ല, നമ്മുടെ സഹോദരി സഹോദരന്മാരോടല്ല, അഗൈൻസ്റ്റ് ദ എനിമീസ് ആൻഡ് ദ പ്രിൻസിപ്പാലിറ്റീസ്. അവർ കൊണ്ടിരുന്ന ആ തോട്ടിന്റെ മേലിലാണ്, അതാണ് വലിയ ഇമ്പോർട്ടൻസ്. അപ്പൊ പറയാം നമ്മള് ജഡത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്, ആണ്. പക്ഷെ നമ്മുടെ ജഡത്തിൽ അല്ല നമ്മൾ പോരാടുന്നത്. പിന്നെ എങ്ങനെയാ നമ്മൾ പോരാടുന്നത്? ഞങ്ങൾ എന്തുകൊണ്ടെന്നാൽ ഞങ്ങളുടെ സമരായുധങ്ങൾ ജഡികമല്ല. അപ്പൊ ജഡത്തിലല്ല നമ്മൾ പോരാടുന്നതെങ്കിൽ നമ്മുടെ ആയുധവും ജഡത്തിലുള്ളതല്ല, കയ്യോ കാലോ ഒന്നുള്ളതല്ല നമ്മൾ ചെയ്യേണ്ടത്. പിന്നെയോ ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ ദൈവത്തിൽ അവ ശക്തങ്ങളാണ്. അപ്പൊ നമ്മുടെ എതിരെ വരുന്ന ചിന്തകളെ കോട്ട കെട്ടാതെ വേണം. ഏത് കോട്ടയെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനകത്ത് കോട്ട കെട്ടി ദൈവ പരിജ്ഞാനത്തിന് മേൽ കവിയുന്ന ഒരു കോട്ട എന്ന മേൽ വന്നു കഴിയുമ്പോഴാണ് നമുക്ക് ഇതെല്ലാം പോകുന്നത്. അതിനെ പിടിച്ചടക്കി ദൈവത്തിന് അനുസരണത്തിൽ ടു ബ്രിങ് ഇറ്റ് ഇൻ ടു ഒബീഡിയൻസ് ടു ക്രൈസ്റ്റ്. അപ്പൊ ദൈവ പരിജ്ഞാനത്തിൽ ഞാനും നിങ്ങളും ദൈവത്തിൽ ആരാണ്, ക്രിസ്തുവിൽ ആരാണ്, ആ ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിൽ വളരുന്ന ആ പരിജ്ഞാനത്തിന് മേളിൽ വരുന്ന ഏത് ചിന്തകളെയും അത് നമ്മുടെ മനസ്സിൽ കോട്ട കെട്ടാതെ വെള്ളം നമ്മൾ ഇടിച്ച് താത്ത് അതിനെ ക്രിസ്തുവിനെ ഒബീഡിയൻസ് ആയിട്ട് കൊണ്ടുവരണം, അനുസരണത്തിലേക്ക് കൊണ്ടുവരണം. അവിടാണ് നമ്മുടെ വിജയം നടക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് ജഡികമല്ല നമ്മുടെ പോരാട്ടം, നമ്മുടെ ആയുധങ്ങളും ജഡികമല്ല. അപ്പൊ കാരണം മനസ്സിലാക്കേണ്ടത് ഇറ്റ്സ് ഇൻ ദ സ്പിരിറ്റ്. ഇതെല്ലാം വാർഫെയർ നടക്കുന്ന സ്പിരിറ്റ് ആത്മീയ മണ്ഡലങ്ങൾ. ഇതെന്തുകൊണ്ടാണ് കർത്താവ് പറയുന്നത്? അതങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ റോമാലേഖനം 12:2 ഒന്ന് വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. കാരണം ഞാനും നിങ്ങളും ഹൗ വി ബിക്കം ട്രാൻസ്ഫോംഡ്. കാരണം ഈ ലോകത്തിലാണ് ജീവിക്കുന്നതെങ്കിലും യു ആർ നോട്ട് ഓഫ് ദിസ് വേൾഡ്, യു ആർ ഇൻ ദ കിങ്ഡം. നിങ്ങൾ ജീവിക്കുന്ന ഈ ലോകത്തിലാണ്, പക്ഷെ നിങ്ങൾ ദൈവരാജ്യത്തിലെ പൗരന്മാരാണ്. അതാ മനസ്സിലാക്കണ്ടേ? അപ്പൊ ദൈവരാജ്യത്തിലെ പൗരന്മാർ ജഡികമായിട്ട് ലോകക്കാരെ പോലെ നമ്മൾ പോരാടാനുള്ളവരല്ല. ആ പോരാട്ടം, കാരണം ദൈവരാജ്യം ഒരു ആത്മീയ രാജ്യമാണ്, സ്പിരിച്വൽ വേൾഡ് ആണ്. അവിടുത്തെ പോരാട്ടം ഇറ്റ്സ് ഓൾവേസ് സ്പിരിച്വൽ വെപ്പൺസ് കൊണ്ടാണ് വേണ്ടത്. ഓക്കെ, റോമർ 12:2, നിങ്ങൾ ഈ ലോകത്തിൽ അനുരൂപമാകരുത്. കാരണം നമ്മൾ ഈ ലോകത്താണ് ജീവിക്കുന്നത്. സാധാരണയായിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ മൈൻഡ് സെറ്റ്, നമ്മുടെ കാഴ്ചപ്പാട്, നമ്മുടെ ചിന്ത, നമ്മുടെ ലാംഗ്വേജ്, നമ്മുടെ ആക്ഷൻസ് എല്ലാം ഇതിനെ ബേസ് ചെയ്ത്. കാരണം ഇത്രയും നാളും ജീവിച്ചത് ഇവിടെ ആ മൈൻഡിലാണ് കിടക്കുന്നത് മുഴുവൻ. പ്രത്യുത നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവേ. അപ്പൊ ഒരു വ്യക്തി രൂപാന്തരപ്പെടുന്നത് മനസ്സ് പുതുക്കുമ്പോഴാണ് ഒരു വ്യക്തി രൂപാന്തരത്തിൽ വരുന്നത്. എവിടുന്ന് രൂപാന്തരം? കാരണം ലോകപ്രകാരമുള്ള ചിന്തകളിൽ നിന്ന് മാറി നിങ്ങൾ ക്രിസ്തുവിൽ ആരാന്നുള്ള സത്യത്തിലുള്ള ആ ചിന്തകളിലേക്ക് വരുമ്പോഴാണ് നമ്മൾ രൂപാന്തരം വരുമ്പോൾ ട്രാൻസ്ഫോംഡ്. കാരണം ലോകത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്, പക്ഷെ ലോകക്കാരല്ല,
നിങ്ങൾ ആ ദൈവത്തിന്റെ രാജ്യത്തിലെ പൗരന്മാരാണ്. അതുകൊണ്ട് അവിടെ നിങ്ങൾക്ക് മനസ്സിനൊരു രൂപാന്തരം വരണം. മനസ്സിന് രൂപാന്തരം വരുമ്പോൾ നിങ്ങൾ യു ബിക്കം ട്രാൻസ്ഫോംഡ്. യേശുവിനെ പോലെ നിങ്ങൾ ചിന്തിക്കാനും കാണാനും സംസാരിക്കാനും പ്രവർത്തിക്കാനും ആ ഒരു ഒരു രൂപപ്പെട്ട് നിങ്ങൾ വരും. ഇവിടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം എന്തുകൊണ്ടാണ് ദൈവം ഇത്ര ഇമ്പോർട്ടൻസ് അതിന് കൊടുക്കുന്നത്? കാരണം എവ്രി ആക്ഷൻ നിങ്ങൾ ചെയ്യുന്ന ഓരോ ജഡത്തിന്റെ പ്രവൃത്തി, ഇറ്റ് ഈസ് റൂട്ടഡ് ഇൻ എ തോട്ട്. ഒരു ചിന്തയായി തുടങ്ങുന്നത് മുഴുവൻ അവിടാണ് നമുക്ക് മനസ്സിലാകില്ലേ. പിന്നെ ജഡത്തിന്റെ എല്ലാ പ്രവൃത്തികളും ഒരു ചിന്തയെന്നാണ് തുടങ്ങുന്നത്. മനസ്സിനകത്തൊരു ചിന്ത വരുന്നു, ആ ചിന്തയാണ് പ്രോസസ് ചെയ്താണ് ആ സോളിലേക്ക് വന്ന് ദേഹിയുടെ മേൽ വന്ന് നമ്മുടെ അവയവങ്ങളെ അതിന് ആയുധമായി ഉപയോഗിക്കുന്നതാണ് പ്രവൃത്തി നമ്മൾ കാണുന്നത്. അപ്പൊ നമ്മൾ കാണുന്നത് പ്രവൃത്തിയാണ്, ജഡത്തിന്റെ പ്രവൃത്തിയാണ് കാണുന്നത്. പക്ഷെ അതിന്റെ റൂട്ട് കോസ് എപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഇറ്റ് ഈസ് റൂട്ടഡ് ഇൻ എ തോട്ട്. ഒരു ചിന്തയിലാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് അകർന്നവർത്ത പറഞ്ഞു മനസ്സ് പുതുക്കി രൂപാന്തരം വരണം. ഇത് തന്നെ ഉദാഹരണത്തിന് വന്ന് നമുക്കറിയാം യേശു മരുഭൂമി മലയിൽ വന്ന് പ്രസംഗിക്കുന്നൊക്കെ നമുക്കറിയാം. അങ്ങോട്ട് തിരിയണ്ട, ഞാനങ്ങ് പറയാം. എഴുതപ്പെട്ടിട്ടുണ്ട്, നിയമത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്, വ്യഭിചാരം പാടില്ല, പാപമാണ്. ഇതിന്റെ കർത്താവ് വളരെ ദാറ്റ് ഇസ് റിട്ടൺ ലോ, അഡൾട്ടറി പാടില്ല, വളരെ ക്ലിയർ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ യേശു പറയുന്നു, പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരുവൻ ഹൃദയത്തിൽ ഒരു സ്ത്രീയെ മോഹിച്ചാൽ ഓൾറെഡി വ്യഭിചാരം, അതെങ്ങനെ പറ്റുന്നത്? See, that's the thing. കാരണം എന്നാ, ചിന്ത വന്നു, ആ ചിന്ത വരുന്നതിന് മുമ്പേ ഹൃദയത്തിലൊരു മോഹം വരും, ഡിസയർ വരും. ആ ഡിസയറിനെ നമ്മൾ പരിപാലിക്കുമ്പോൾ അത് തോട്ടായിട്ട് വരും. ആ തോട്ട് നമ്മുടെ ജഡത്തിലേക്ക് പ്രവേശിച്ച് ജഡത്തിനെ ഉപയോഗിച്ച് പ്രവൃത്തിയിലേക്ക്. അപ്പൊ അതുകൊണ്ട് പറഞ്ഞു കർത്താവ് പറഞ്ഞു, സി നിങ്ങൾ ഇതുകൊണ്ടാണ് ആ ഒരു വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ കൊണ്ടുവന്നപ്പോൾ പരീക്ഷന്മാർ പറഞ്ഞു, വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയാണ്, ഇവിടെ കല്ലെറിയണം, നീ എന്തു പറയുന്നു? ശരിയാ, ദേ ഹാവ് സീൻ ദ ആക്ഷൻ. അപ്പോ വ്യഭിചാരം എന്ന ക്രിയയിൽ പിടിക്കപ്പെട്ട സ്ത്രീയാ കൊണ്ടുവന്നേക്കുന്നത്. ശരിക്കും ആ പ്രവൃത്തിയിൽ പിടിക്കപ്പെട്ടതാ. കർത്താവിനോട് ചോദിക്കും, നിയമം എഴുതിയേക്കുന്നത് കല്ലെറിഞ്ഞു പറയണം, നീ എന്തു പറയുന്നു? അപ്പൊ അതിന് മുമ്പേ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഹൃദയത്തിൽ മോഹം വന്നപ്പോഴേ നീ വ്യഭിചാരം ചെയ്തു പോയി. അപ്പൊ നിന്റെ ഈ പ്രവൃത്തി അല്ല, അതിന് മുമ്പേ അവിടെ ഉണ്ട്. അപ്പൊ കർത്താവ് നമുക്കറിയാം, ആ ഒരു കോണ്ടെക്സ്റ്റ് വായിച്ചു നോക്കിയാൽ പറയാം കർത്താവ് മണ്ണിൽ നിന്ന് എന്തോ എഴുതിക്കൊണ്ടിരുന്നു, അതിന് പല വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അതൊന്നും നമ്മൾ അതിലേക്കൊന്നും പോകുന്നില്ല. നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യത്തെ കർത്താവ് എന്തുകൊണ്ടാണ് പറഞ്ഞത്? വാട്ട് വാസ് ദ കോണ്ടെക്സ്റ്റ് ഓഫ് ഇറ്റ്? അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇതെല്ലാം വചനങ്ങളുള്ള യാക്കോബിന്റെ ലേഖനം 1:13 വാക്യം ഒന്ന് വായിച്ചു, James 1:13. ഇതെല്ലാം കണക്റ്റഡാ. James 1:13. പരീക്ഷിക്കപ്പെടുമ്പോൾ താൻ ദൈവത്താലാണ് പരീക്ഷിക്കപ്പെടുന്നത് എന്ന് ഒരുവനും പറയാതിരിക്കട്ടെ. എന്തെന്നാൽ അപ്പൊ പരീക്ഷ എങ്ങനെ മനുഷ്യന് വരുന്നത്? കേട്ടു, ദൈവം തിന്മയാൽ പരീക്ഷിക്കപ്പെടുന്നില്ല. ദൈവം തിന്മയാൽ പരീക്ഷിക്കപ്പെടുന്നില്ല, അവൻ ആരെയും പരീക്ഷിക്കുന്നില്ല. ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം ദുർമോഹങ്ങൾ മോഹത്താല. സോ എ ഡിസയർ ഫസ്റ്റ് ഒക്കേഴ്സ് ഇൻ യുവർ ഹാർട്ട്. നിങ്ങളുടെ മനസ്സിനകത്ത് ഒരു ഡിസയർ, ഒരു വികാരം വരും. ആൻഡ് ദെൻ ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം ദുർമോഹങ്ങളാൽ വശീകരിക്കപ്പെട്ട് കുടുക്കിലാകുമ്പോഴാണ്. ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ റൂട്ട് നോക്കി, ആദ്യം ഒരു ഡിസയർ വന്നു നിങ്ങളുടെ ഹൃദയത്തിനകത്ത്, അത് നിങ്ങളുടെ മനസ്സിൽ ഒരു തോട്ടായിട്ട് വന്നു, ആ തോട്ട് ഗർഭം ധരിച്ച് പ്രസവിക്കുന്നത് പാപം. അപ്പൊ കർത്താവ് ആ കോണ്ടാക്ട് നോക്കുമ്പോ ഒരു 20-30 പേരെ ഉണ്ടെന്ന് വിചാരിച്ചു. ഇതെല്ലാം വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീ അന്നേരത്തെ എല്ലാം മോഹിച്ചോണ്ടാ ഇരിക്കുന്ന ഇവരെല്ലാം. അപ്പൊ ചിലർ ഒരു മാസം ഗർഭം ധരിച്ചതാ, ചിലപ്പോ 5 മാസം ഗർഭം ധരിച്ചവരായിരിക്കും, 8 മാസം ഗർഭം ധരിച്ച ഇപ്പൊ പ്രസവിക്കാൻ റെഡിയായിട്ടിരിക്കുന്നവരായിരിക്കും, ഈ കല്ലെറിയാൻ വന്നിരിക്കുന്നവരല്ല. ആക്റ്റിലാ പിടിച്ചോണ്ട് വന്നത്. പക്ഷെ കർത്താവ് പറഞ്ഞു, നോ, നിങ്ങൾ പാപമില്ലാത്ത, കാരണം പാപം എപ്പോഴും തുടങ്ങി, നിങ്ങൾ പിടിക്കപ്പെട്ടപ്പോഴേ, നിങ്ങൾ മോഹം നിന്റെ ഉള്ളിൽ വന്നപ്പോഴേ പാപം ഗർഭം ധരിച്ചു. ആ പാപം പൂർണ്ണതയിൽ വന്നു കഴിഞ്ഞപ്പോ, ചിന്ത പൂർണ്ണതയിൽ വന്നപ്പോ, നിന്റെ ജഡത്തിൽ വെളിപ്പെട്ടപ്പോഴാണ് ഇറ്റ് ബിക്കംസ് എ ടെംപ്റ്റേഷൻ. അത് ഫുള്ളി ഗ്രോൺ ആയിട്ട് പാപത്തിലേക്ക് വന്നു. അപ്പൊ അതുകൊണ്ടാ പറയുന്നത്, എവ്രി ആക്ഷൻ ഈസ് റൂട്ടഡ് ഇൻ എ തോട്ട് ആൻഡ് ദ തോട്ട് ഗോസ് ബാക്ക് ടു എ ഡിസയർ ഇൻ യുവർ ഹാർട്ട്. ഹൃദയത്തിൽ മോഹം വന്നു,
മോഹം ചിന്തയിലേക്ക് കൊണ്ടുവന്നു, ചിന്ത വലുതായി പ്രവൃത്തിയിലേക്ക്, ജഡത്തിന്റെ പ്രവൃത്തിയിലേക്ക് വന്നു. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഇതിനെ കറക്റ്റ് ചെയ്യേണ്ടത്? യു ടു ഗോ ബാക്ക്, ട്രേസ് ചെയ്യണം. ഒരു ആക്ഷൻ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ഉടനെ ചിന്തിക്കുക, നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി വന്നാൽ ഉടനെ നിങ്ങൾ ട്രേസ് ബാക്ക് ചെയ്യും. വാട്ട് ഈസ് ദ കോസ് ഓഫ് ദിസ് ആക്ഷൻ? ഞാൻ ഈ ചെയ്ത ദൈവത്തിന്റെ പ്രവൃത്തിയുടെ കോസ് എന്തോ, എന്റെ കാരണം എന്തോ. ഇറ്റ്സ് ഓൾവേസ് ഫ്രം എ തോട്ട്, ആൻഡ് എ തോട്ട്, ആ ചിന്ത ദൈവത്തിന്റെ വഴികളിലുള്ളതല്ലായിരുന്നു, അതുകൊണ്ടാണ് എന്നെ ഈ പാപത്തിലേക്ക് ഞാൻ നയിച്ചത്. അപ്പൊ അങ്ങനെ വരുന്ന ഒരു ചിന്തയെ പിടിച്ചടക്കണം, അതാണ് ആ വചനം പറയുന്നത്. നമ്മുടെ ജഡത്തിന്റെ, നമ്മുടെ ഊരിന്റെ ആയുധങ്ങൾ ജഡികമല്ല, ദൈവജ്ഞാനത്തിന് പരിജ്ഞാനത്തിന് മേളിൽ പൊങ്ങുന്ന എല്ലാ ചിന്തകളെയും, എഗൻസ്റ്റ് ആയിട്ട് വരുന്ന ചിന്തകളെ പിടിച്ചടക്കണം. പിടിച്ചടക്കിയാൽ മാത്രം പോരാ, അതിനെ ദൈവവചനത്തിന് അനുസരണത്തിന് കൊണ്ടുവരികയും വേണം. അതുകൊണ്ടാണ് നമ്മൾ പ്രാക്ടിക്കൽ മൈൻഡ്, ഇതാണ് ദാറ്റ് ഇസ് കോൾഡ് ദ മൈൻഡ് ഓഫ് ക്രൈസ്റ്റ്, ഇതാണ് ക്രിസ്തുവിന്റെ മനസ്സെന്ന് പറയുന്നത്. അപ്പൊ അതെങ്ങനെയാണ് നമ്മളത്, ആ ക്രിസ്തുവിന്റെ മൈൻഡ് സെറ്റ് നമുക്ക് വരുന്നുള്ളത്? അതായത് നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ, ദൈവഹിതം എന്തെന്ന്, നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായത് എന്തെന്ന് വിവേചിച്ചറിയുവാൻ അപ്പോൾ നിങ്ങൾക്ക്. അപ്പൊ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുമ്പോൾ വാട്ട് ഈസ് ദ നെറ്റ് റിസൾട്ട്? യു വിൽ നോ വാട്ട് ഈസ് ദ ഗുഡ് പെർഫെക്റ്റ് ആൻഡ് അക്സെപ്റ്റബിൾ വിൽ ഓഫ് ഗോഡ്. ദൈവത്തിന്റെ പൂർണ്ണതയും നാല് കാര്യങ്ങളുണ്ട്. എന്തെന്നാ, നല്ലതും, നല്ലത്, ഗുഡ്, പ്രീതിജനകവും, അക്സെപ്റ്റബിൾ ആണ്, പരിപൂർണവുമായത്, അക്സെപ്റ്റബിൾ ആൻഡ് പ്ലീസിംഗ്, ദെൻ വിവേചിച്ചറിയാം. ആ ദാറ്റ്സ് ആ ഈ നാല് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടും. നമുക്കിത് എങ്ങനെ, കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞത് എനി തോട്ട്, ഏത് ചിന്തയും ആയിക്കോട്ടെ, മനസ്സിൽ വരുന്ന ഏത് ചിന്തയും, ഇറ്റ് ക്യാൻ ഐദർ ബിൽഡ് യു, നിങ്ങളെ വളർത്താം, അതേസമയം തന്നെ നിങ്ങളെ തളർത്തുകയും ചെയ്യാം. എനി തോട്ട് ക്യാൻ ഐദർ അഡ്വാൻസ് യു, മുന്നോട്ട് കൊണ്ടുപോകാം, ഓർ ഇറ്റ് ക്യാൻ പുൾ യു ബാക്ക്, റിട്രാഡ് യു. ഇതാണ് നമുക്ക് മനസ്സിലാകേണ്ടത്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ മനസ്സ് പുതുക്കണം. ഏത് ചിന്തയും മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ടെങ്കിലേ ദൈവത്തിന്റെ പ്രസാദകരും നന്മയും ഉള്ള ചിന്ത, ആ വഴികൾ, ഹിതം എന്താണെന്ന് നമ്മുടെ ജീവിതത്തിൽ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ അത് അതും മനസ്സിലാക്കിക്കണം. അപ്പൊ നിങ്ങളുടെ മനസ്സ്, യുവർ മൈൻഡ് ഷുഡ് നോട്ട് ബി എ പ്ലേ ഗ്രൗണ്ട് ഫോർ ദ എനിമീസ് തോട്ട്സ്. നിങ്ങളുടെ മനസ്സ് ഒരു ശത്രുവിന്റെ ചിന്തകൾക്ക് ഒരു കളിക്കളമാകാൻ മാത്രം ഉപയോഗിക്കുന്നത്. അവിടെയാണ്, അതുകൊണ്ടാണ് ഈ പിടിച്ചടക്കണം എന്ന് പറയുന്നത്. ആ ചിന്തയെ പിടിച്ചടക്കി ദൈവ പരിജ്ഞാനത്തിന് അനുസരണത്തിൽ കൊണ്ടുവരണം എന്ന് പറയും, ഇടിച്ചു താക്കണം. അപ്പൊ ഇതൊക്കെ നമ്മൾ വചനത്തിൽ പിടിച്ചടക്കണം, ഇടിച്ചു താക്കണം എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ഹൗ കൻ ഐ ഡു ഇറ്റ് പ്രാക്ടിക്കലി, പ്രായോഗിക തലത്തിൽ എങ്ങനെ നമുക്കത് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളത്, അതുകൊണ്ടാണ് ഞാൻ അത് അതിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ പോകുന്നത്. സോ യുവർ മൈൻഡ് ക്യാൻ ബി എ പ്ലേ ഗ്രൗണ്ട്, ആദ്യം മനസ്സിലാക്കണം. ഒരു ഒരു ശത്രുവിന്റെ ചിന്തകൾ നമ്മുടെ മനസ്സിനകത്ത് പോരാടിക്കൊണ്ട് നമുക്ക് ഒരു കളിക്കളമാകും. അറ്റ് ദ സെയിം ടൈം it should be a battle ground for the spirit of the right devathinte chindagalku or battle ground aanu varunare pidichadaga appo poraattam adu konda parne nammada chindagal jadathinte poraattangal alla or poraattam appo chindaye pidichadakana there is a fight so the mind can be as a playground for the enemy shatruvinte chindagalku or kalikalamaga adhe samayam same mind can be a battle ground or yuddha bhoomiyagana pidichadakanu നിലനിന്ന് താഴേക്ക് താഴ്ത്താനും വേണ്ടി ഒരു ബാറ്റിൽ ഫീൽഡ് വാങ്ങാം. അപ്പൊ ഇത് രണ്ടും നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എന്നിട്ട് ഏത് ചിന്തയും, എല്ലാ ശത്രുവിനെ നമുക്കറിയാം, ശത്രുവിന്റെ ചിന്തകൾ ഏത് സാഹചര്യവും കൊണ്ടുവരുന്ന എപ്പോഴും നെഗറ്റീവ് ആയിരിക്കും. എപ്പോഴും ചിന്തകൾ എപ്പോഴും നെഗറ്റീവ് ആയിരിക്കും. ഉദാഹരണത്തിന് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞു, ഇസ്രായേൽ മക്കൾക്ക് ദൈവം വാഗ്ദത്തം കൊടുത്തു. എന്തോ, പാലും തേനും ഒഴുകുന്ന ഒരു ദേശം ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു. Go and possess it. Go and take it. നിങ്ങൾ പോയി അത് എടുക്കുക. അപ്പൊ ഈ 40 വർഷം ഇത്രയും നാടും ദൈവം അവരുടെ മനസ്സ് പുതുക്കി ഇങ്ങനെ പുതുക്കി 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 കൊണ്ടുവരാൻ, അടിമത്തത്തിലിരിക്കുന്ന മൈൻഡ് സെറ്റിനെ, കോൺക്രീറ്റ് ആയിട്ടിരിക്കുന്ന മൈൻഡ് സെറ്റിനെ ദൈവം ഓരോ നിറക്കളും കൊടുത്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് മനസ്സിനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊണ്ടുവന്ന് നേരെ കനാൻ ദേശത്ത് എത്തുന്നതിന് മുമ്പ് ജോർദാൻ നദിയുടെ ഇക്കരെ കൊണ്ടു നിർത്തി. എത്തുന്നതിന് കഴിയുമ്പോ 12 spies അതൊന്നും എടുക്കും, 12 ആൾക്കാരെ തെരഞ്ഞെടുക്കും ഇതിനകത്ത്. ഓരോ ഗോത്രത്തിൽ നിന്ന് ഓരോരുത്തരെ തെരഞ്ഞെടുക്കും. എല്ലാം മല്ലന്മാരാന്ന് വിചാരിച്ചോണം, അവർ വെറുതക്കാരൊന്നും അല്ല, ഒരു വലിയ ഒരു ടെസ്റ്റൊക്കെ നടത്തിയാണ്. ഏറ്റവും ശക്തനും ബുദ്ധിയിലും എല്ലാ കായിക ബലത്തിലും എല്ലാം ഉള്ളതെന്ന് 12 പേരെ സെലക്ട് ചെയ്ത് 12 പേരെ സ്പൈ ആയിട്ട് വിടും. പോയി നിങ്ങൾ പോയി
ശരിയാണോ ഈ പോയി നോക്കിയിട്ട് വരാൻ പറയും. ഇവര് പോയി 12 പേരും പോയിട്ട് വരും, നോക്കിക്കോണം. ഈ 12 പേരും പോയിട്ട് 10 പേര് തിരിച്ചു വന്ന റിപ്പോർട്ട് എന്താ കൊടുത്തത്? ഓ, പാലും തേനും ഒഴുകുന്ന ദേശം തന്നെയാണ് മുദ്രിക്കൊലയെന്ന് പറയാ, തേങ്ങാട് അത്രയും പേര് പോകണ്ട, അങ്ങനെയാണ് ഇങ്ങനെ എല്ലാം പറഞ്ഞു. പക്ഷേ അവിടെ ഒരു പക്ഷേ വന്നവർക്ക് മല്ലന്മാരുണ്ട്, അതുകൊണ്ട് നമുക്ക് ഇവരെ ജയിക്കാൻ പറ്റത്തില്ല. അവരുടെ മുന്നേ നമ്മൾ ഗ്രാസ് ഓപ്പേഴ്സ് വന്നു. ഗ്രാസ് ഓപ്പർ മലയാളം കണ്ടു, അതിന്റെ പച്ചപ്പുതിരെ പോലെ ചെറുതാണ്. See, that was the mindset. Appo ithraye miracle, ithraye albhudangal kandittum avare mindset maariyilla. Pakshe rendu vyaktigal aara rendu vyaktigal Kalebum Joshuvayum, avaru nokki avaru eppo Mosha kudarathinu mel parvathilekku povumbol ivaru rendu veru presence il irunna meghathinu avaru keele irikkiyathu eppol aa devathinte presence il irunnondu avare mindset complete aayittu devilivanayi devathayirunnu avaru parayunnu yes idella mallammarundu. ഈ മല്ലന്മാർ ഇത്ര വലുതാണ്, നമ്മൾ വിളിക്കുന്ന നമ്മൾ സേവിക്കുന്ന ദൈവം എത്ര വലുതാണ്. കാരണം തന്നെ അവര് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ടു. മല്ലന്മാരെ കണ്ടപ്പോ പറഞ്ഞ അവരുടെ മൈൻഡ്സിൽ നിന്ന് ആദ്യത്തെ ചിന്ത എന്തുവാ, അവര് ആ വലിയ ജയൻസ് എന്നുള്ള മൈൻഡ് ആ ചിന്ത അവരുടെ ഉള്ളിൽ വന്നപ്പോഴത്തേക്ക് അത് അവനെ അത് അവര് പിടിച്ചടക്കി. എങ്ങനെ? ആത്മാവ് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് പോയി. ഇത്ര വലിയൊരു ജയന്റിനെ കണ്ടപ്പോൾ അവർ നേരെ ഓപ്പോസിറ്റ് കണ്ടത്, ഈ ജയന്റ് ഇത്ര വലുതാണെങ്കിൽ ഞങ്ങളുടെ ദൈവം എന്തുമാത്രം വലുപ്പമുള്ള ദൈവമാണ്. കാരണം അതുപോലെ മിറക്കിളവർ കണ്ടു, ചെങ്കടൽ രണ്ടായി ഉപയോഗിക്കുന്നു കണ്ടു, പാറയിൽ അടിച്ചാൽ വെള്ളം കണ്ടു, മാറയിൽ ചെന്നപ്പോഴത്തേക്ക് കൈപ്പായ വെള്ളത്തെ മധുരമാക്കി കൊടുത്തു, വെട്ടിക്കിളിയെ കൊടുത്തു, പറക്കുന്ന ദൂരത്തിൽ നോൺ വെജ് ഇഷ്ടം പോലെ കൊടുത്തു, ദിവസവും ബ്രേക്ക്ഫാസ്റ്റ്, രാത്രിയിൽ അഗ്നി തൂണായി, പകൽ മേഘസ്തംഭം പോലെ, ഇതെല്ലാം മറക്കണം കണ്ട് രുചിച്ചറിഞ്ഞ ദൈവത്തിന്റെ സ്നേഹത്തിലും ദൈവത്തിന്റെ ബന്ധമായി രണ്ട് വ്യക്തി രൂപാന്തരം മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ട രണ്ട് വ്യക്തികളാണ് പറഞ്ഞത്. നോ, ഇഫ് ദ ജയന്റ് ഈസ് സോ ബിഗ്, അവർ ഗോഡ് ഈസ് ഹൗ ബിഗ് ആൻഡ് ബി ഹി കൻ ഹി വിൽ ഗിവ് വിക്ടറി ടു അസ്. പക്ഷെ 10 പേര് അഗൈൻസ്റ്റ് 2, അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ആ തലമുറ അവിടെ മരിച്ചു വെളിയിൽ, രണ്ട് പേര് വെച്ച് ബാക്കി മുഴുവൻ ആ വിൽഡർനെസ്. ഈ അനുഭവം എൻ്റെ ദൈവമക്കളെ എനിക്കും നിങ്ങൾക്കും വരരുത്. ഇതുകൊണ്ടാണ് ദൃഷ്ടാന്തമായി എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ പോരാട്ടം, നമുക്ക് പോരാട്ടമുണ്ട്, പോരാട്ടം മൈൻഡ് സെറ്റിലാണ്. കാരണം ബാക്കി മുഴുവൻ കർത്താവ് ക്രൂശിൽ ജയം എടുത്ത് ജയാളി എൻ്റെ ഉള്ളിൽ വസിക്കുന്നു. പക്ഷെ വി സ്റ്റിൽ ഹാവ് എ ഫൈറ്റ്, ഒരു ബാറ്റിൽ ഉണ്ട് നമുക്ക്. നമ്മുടെ മനസ്സിലാണ് ഈ പോരാട്ടം. ഞാൻ എപ്പോഴും പറയും, ഈ രണ്ട് ചെവിക്കടയിലാണ് മനസ്സിന്റെ പോരാട്ടം മുഴുവൻ. നമ്മൾ ഇവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് എങ്ങോട്ട് പോകും? ഉദാഹരണം പറയാം, ആൻഡോ എടുപ്പ് കേൾക്കുന്നുണ്ട്, ആൻഡോ കടബാധ്യതയുടെ നടുവിൽ നീക്കി ഇതൊക്കെ പറയുമ്പോഴും ആൻഡോയുടെ മനസ്സിൽ വരുന്നത് തന്നെ, ഇങ്ങനെ ആ ലക്ഷം ഈ ലക്ഷം അത് ഞാൻ എങ്ങനെ കൊടുക്കും, നാളെ എങ്ങനെ ഞാൻ കൊടുക്കും, അത് മറ്റന്നാൾ എങ്ങനെ കൊടുക്കും, അത് എങ്ങനെ, അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇതൊന്നും ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇതിനെയൊക്കെ അതിജീവിച്ച ദൈവത്തിന്റെ കാര്യത്തിലേക്ക് ഒന്ന് കൊടുത്തേ. ഇത്രയും നാളും വെയിറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? ഇല്ല, സംഭവിക്കാൻ സമ്മതിക്കാത്ത ഒരുവന്റെ കയ്യിലാണ് ഞാനും നിങ്ങളും ഇരിക്കുന്നത്. സകലത്തെ അതിജീവിച്ച ഒരു ദൈവം, ജയാളിയ ഒരു ദൈവം എൻ്റെ നിങ്ങളുടെ ഉള്ളിലുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് ചെയ്യേണ്ടത് എന്തോ, ഇതിനകത്ത് ഞാൻ ഉറയ്ക്കണം. ഇതിനൊരു പോരാട്ടമുണ്ട്. ഈ പോരാട്ടം ഈ രണ്ട് ചെവിക്കിടയിലാണ് വരുന്നത്. അയ്യോ, നാളെ ഞാൻ എന്ത് ചെയ്യും, മറ്റന്നാൾ എന്ത് ചെയ്യും? ആ ദൈവം, ഈ വലിയവനായ ദൈവം, ഈ 25 ലക്ഷം ജനം ഇസ്രായേൽ മക്കളെ മരുഭൂമിയിൽ നിന്നും 40 വർഷക്കാലം പോറ്റി ഇപ്പുറത്ത് കടത്തിയ ദൈവം, ആ ദൈവം അന്നും ഇന്നും എന്നും മാറ്റമില്ലാത്തവനാ. അതേ ദൈവം എന്റെ നിങ്ങളുടെ ഉണ്ട്. ഇന്ന് നിങ്ങൾക്ക് ആ ദൈവത്തിന്റെ കരം കുറുകിയിട്ടില്ല. നോ, ഹിസ് ഹാൻഡ് ഹാസ് നോട്ട് ബീൻ ഷോർട്ടൻഡ്. ഇന്ന് നിങ്ങളെ ഇതേ കടബാധ്യതയിൽ നിന്ന് വിട്ടിരിക്കാൻ മതിയായ ഒരു ദൈവമാണ്. ഇതേ സാഹചര്യത്തിൽ നിന്ന് വിട്ടിരിക്കാൻ മതിയായ ഒരു ദൈവത്തിലാണ് നിങ്ങൾ ഇരിക്കുന്നത്. പക്ഷെ പോരാട്ടം ഈ രണ്ട് ചെവികളിലേ ഉള്ളൂ. അപ്പൊ അങ്ങനെ വരുന്ന ചിന്തകളെ ഇടിച്ചു താക്കണം. എങ്ങനെ ഇടിച്ചു താക്കും? എപ്പോഴും ഒരു നെഗറ്റീവ് തോട്ട് വരുമ്പോൾ മനസ്സിലാക്കിയോളൂ, there is an always a opposite thought. പരിശുദ്ധാത്മാവ് കൊണ്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, നമ്മുടെ ഓപ്പോസിറ്റ് ആയിട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന്, ഇഫ് യു ആർ ഗെറ്റിംഗ് എ ലസ്റ്റ്ഫുൾ തോട്ട്, മോഹപരമായ ഒരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ വരുമ്പോൾ, ഒരു ഉദാഹരണം പ്രായോഗികമായിട്ടാണ് ഞാൻ പറയുന്നത്, when you have a lustful thought in you, മോഹപരമായ ഒരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ വരുമ്പോൾ, അപ്പൊ നോക്കിയോണം, ആ മനസ്സിൽ ആ ചിന്ത വരുമ്പോൾ ആ ചിന്ത അവിടെ കോട്ട കെട്ടിപ്പോയെങ്കിൽ ആ മോഹം
ചിന്തയായി വന്നു, ചിന്ത ജഡത്തിൽ പ്രവൃത്തി വരുമ്പോൾ പാപത്തിലേക്ക് ഞാൻ നിങ്ങളും വീഴും. അതേസമയം ആ മോഹം വരുമ്പോഴേ അതിന്റെ ഒറിജിനൽ സോഴ്സ് വെച്ച് തന്നെ ഇടിച്ചു താക്കുന്ന എങ്ങനെ, യു ടേക്ക് ദാറ്റ് തോട്ട്, അതിന്റെ കൂടെ ഒരു പ്യൂരിറ്റി തോട്ട് വരും. അതായത് ഒരു പ്യൂരിറ്റി എന്ന് പറഞ്ഞാൽ എന്തോ, ഐ ഡോണ്ട് നോ വാട്ട് ദി എക്സാക്ട് മലയാളം, പരിപൂർണതയോടുള്ള അല്ലെങ്കിൽ ശുദ്ധീകരണം, ആ ഒരു ശുദ്ധീകരണ ഒരു ചിന്ത അതിനോട് കൂട്ടുവന്ന് പരിശുദ്ധാത്മാ വരുമ്പോ അതിനെ എടുത്ത് വിശുദ്ധമായ ചിന്ത കൊണ്ട് ഇതിനെ ഒരു പ്രയറിൽ നമ്മൾ ഇതിനെ പിടിച്ച് അങ്ങ് താത്ത് അനുസരണത്തിൽ കൊണ്ടുവരുമ്പോൾ ഏതാ ജയിക്കുന്നത്? ദ പ്യൂരിറ്റി തോട്ട് വിൽക്കാം. അങ്ങനെയാണ് നിങ്ങളെ അശുദ്ധമായ ചിന്തയെ പിടിച്ചു താക്കുന്നത്. ഇല്ല, ഞാൻ ദൈവത്തിന്റെ പൈതലാണ്, എനിക്ക് അങ്ങനൊരു ചിന്ത വേണ്ട, കാരണം പരിശുദ്ധാത്മാവിന്റെ കാര്യസ്ഥൻ എൻ്റെ കൂടെ ഉണ്ട്, ഞാൻ ഇതിനെ മോഹം ഗർഭം ധരിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല, കാരണം സമ്മതിക്കാത്തതിന് എൻ്റെ ഉണ്ട്, എനിക്ക് ഇതിന്റെ മേൽ ജയം തന്നവനുണ്ടെന്ന ചിന്തയിലെടുത്ത് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഇതിനെ ഞാൻ ഇതെന്റെ മൈൻഡിലെ കോട്ട കെട്ടാതെ ഞാൻ ഇത് കയ്യിട്ടിച്ചതാക്കി. ഇത് ഞാനും നിങ്ങളും ചെയ്യേണ്ടതാണ്, ഞാനും നിങ്ങളും ചെയ്യേണ്ടതാണ്. പിന്നെ അടുത്തത്, ഫോർ എക്സാമ്പിൾ, കടബാധ്യതയുള്ളവർക്ക് വരുന്ന അടുത്തൊരു തോട്ട് ഞാൻ തരാം. ഇറ്റ്സ് എ വെരി പ്രാക്ടിക്കൽ. കടബാധ്യതയുടെ നടുവിൽ നിൽക്കുമ്പോഴും മനസ്സിലാക്കണം, ദരിദ്രനായിരുന്ന കർത്താവ് സമ്പന്നനായിരുന്നിട്ടും അവൻ എനിക്ക് നിങ്ങൾക്കും വേണ്ടി ക്രൂഷ്യൽ ദരിദ്രനായി തരെ അവന്റെ സമ്പന്നത എന്നിലേക്ക് വരാൻ വാക്യം അവിടെ ഉണ്ട്. ബട്ട് ഹൗ യു യൂസ് ദാറ്റ്, പ്രായോഗികമായിട്ട് എങ്ങനെ നമ്മൾ ചെയ്യുന്നത്, അവിടെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു ഡെറ്റ്, ഒരു കടബാധ്യതയുടെ ഒരു തോട്ട് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കോട്ട കെട്ടി വരുന്ന സമയത്ത് അതിനെ ചെയ്യേണ്ടത് എന്നറിയാം, പ്രാർത്ഥനയിൽ അതിനെ പിടിച്ചടക്കുന്ന സമയത്ത് അതേസമയം ഞാൻ നേരെ ഓപ്പോസിറ്റ് ആണ്, കർത്താവേ ഈ സാഹചര്യത്തിൽ ഞാൻ കടബാധ്യത നടുവിൽ നിൽക്കുകയാണ്, ഐ എം നോട്ട്, ഞാൻ അതിനെ തള്ളി പറയുന്നില്ല, ഞാൻ അതിനെ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, അതൊരു ഫാക്റ്റ് ഉണ്ട് കർത്താവേ. ഈ സമയത്ത് ഞാൻ ആരെ അനുഗ്രഹിക്കണം? ഇറ്റ്സ് എ വെരി റാഡിക്കൽ തോട്ട്. ഞാൻ ആരെ അനുഗ്രഹിക്കണം? അപ്പോ നിങ്ങൾ കടബാധ്യത നിൽക്കുമ്പോൾ നിങ്ങളുടെ കടബാധ്യത നടുവിൽ നിങ്ങൾ ആ ചിന്ത മാറ്റി, കർത്താവ് ഈ സാഹചര്യത്തെ ഞാൻ ആരെയാണ് അനുഗ്രഹിക്കുന്നത്, ആ ചിന്തയിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഒരാളെ വ്യക്തി അനുഗ്രഹിക്കുമ്പോൾ ആ അനുഗ്രഹം നിങ്ങൾക്ക് ഇരട്ടി കുത്തി അമർത്തി നിങ്ങളുടെ മടിയും ദൈവം കൊണ്ട്. ഇതാണ് ദൈവരാജ്യം. അപ്പോ കടബാധ്യതയുടെ ചിന്തയെ പിടിച്ചടക്കുന്നത് എങ്ങനാ? അയ്യോ ഞാൻ കടബാധ്യതയാണ്, ദൈവം മാജിക്കായിട്ട് ഒന്നും ചെയ്യത്തില്ല. ഗോഡ് ഈസ് നോട്ട് എ മജീഷ്യൻ. നിങ്ങളുടെ ഉള്ളിലുണ്ട് ആ മാജിക്കായിട്ട് ദൈവം ചെയ്യും. നിങ്ങളുടെ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുമ്പോൾ യു വിൽ സീ വാട്ട് ഈസ് ദ ഗുഡ് പെർഫെക്റ്റ് ആൻഡ് അക്സെപ്റ്റബിൾ വിൽ ഓഫ് ഗോഡ്. ദൈവത്തിന്റെ നന്മയും പ്രസാദവും പൂർണ്ണകരമായ ഹിതം എന്തെന്ന് നിങ്ങൾ തിരിച്ചറിയും. ആ മനസ്സ് പുതുക്കി രൂപാന്തരം വരുന്ന എങ്ങനെ? ഈ ചിന്ത എന്റെ മനസ്സിനകത്ത് കോട്ട കെട്ടാതെ അതിനെ ഇടിച്ചു താക്കുന്നതിനെ നേരെ ഓപ്പോസിറ്റ്, കടബാധ്യത നടുവിൽ, കർത്താവ് ഞാൻ ഇന്ന് ആരെയാണ് അനുഗ്രഹിക്കുന്നത്, എന്റെ കൈ കാശില്ല, ഉള്ളതാട്ടെ. കാരണം നിങ്ങൾ അത് വിതയ്ക്കുമ്പോൾ അത് നിങ്ങളുടെ വിത്താണ്, അത് നിങ്ങളുടെ വിത്താണ്. അത് നിങ്ങൾ വിതയ്ക്കുമ്പോൾ ആ വിതയ്ക്കുന്നതിനെ ദൈവം ഇരട്ടിച്ച് നിങ്ങളുടെ കൈ തിരിച്ചു കൊണ്ടുതരും. അതാ ലൂക്കോസിനകത്ത് പറയുന്നത്, വാട്ട് യു സോ വിൽ ബി മൾട്ടിപ്ലൈ, അത് അമർത്തി കുലുക്കി നിങ്ങളുടെ മടിയിൽ വരും. ദിസ് ഇസ് കിങ്ഡം. ഇത് ലോജിക്കൊന്നും നോക്കിയിട്ട് കാര്യമില്ല, ദൈവരാജ്യത്തിന്റെ മാർമിക സത്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ഇങ്ങനെയാണ് നമ്മള് നമുക്കെതിരെ വരുന്ന ഏത് ചിന്തയും കോട്ട കെട്ടാതെ വേണം. ഇപ്പോൾ ഒരു മനസ്സിലാക്കിക്കോളാം, നിങ്ങളുടെ മനസ്സ് ഒരു ശത്രുവിൻ്റെ ഒരു കളിസ്ഥലമാകാം, നിങ്ങളെ ഇട്ട് തട്ടാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടാൻ അത് നിങ്ങൾ സമ്മതിക്കരുത്. സമ്മതിക്കാതിരിക്കണമെങ്കിൽ മേക്ക് യുവർ മൈൻഡ് ഹാസ് എ ബാറ്റിൽ ഫീൽഡ്. പരിശുദ്ധാത്മാവിനൊരു യുദ്ധക്കളമായി കൊടുക്കുക, എന്നിട്ട് ഓരിന്റെ ആയുധം ജഡികമല്ല, ചിന്തയെ ചിന്ത കൊണ്ട് എതിർക്കണം, ദൈവിക ചിന്ത കൊണ്ട് എതിർത്ത് അതിനെ താത്ത് നിങ്ങളുടെ മനസ്സിനകത്ത് ഏറ്റവും താഴെ വന്ന് ദൈവിക ചിന്ത അതിനെ മേൽ കയറുമ്പോൾ അതിനെ പിടിച്ചടക്കി അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ അനുസരണത്തിലേക്ക് അത് ചിന്തയെ കൊണ്ടുവന്ന് ദൈവത്തിന്റെ കാഴ്ചവൊക്കെ വരുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ ജയമെടുക്കും. അപ്പോൾ ഒരു ഡെറ്റ് ഉള്ളിടത്ത് റാഡിക്കൽ ചിന്തയാന്ന് പറഞ്ഞത്, ഡെറ്റ് ഉള്ളിടത്ത് ആ ഡെറ്റിനെ മുന്നേ കണ്ടോണ്ട്, കർത്താവെ ഇതാണ്, പക്ഷേ നീ സമ്പന്നനല്ലേ, ആ സമ്പന്നത എന്റെലേക്ക് വന്നിരിക്കുക, എനിക്ക് വരാനൊരു വഴി, ഞാൻ ഇതാ ഒരു വിതയ്ക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക്, വേറെ കടബാധ്യതയുള്ള ഒരാളുടെ കൈ അയാളുടെ കയ്യിലേക്ക് ചെറിയ തുകയായിരിക്കാം, ഞാൻ വിതയ്ക്കുന്ന കർത്താവ് ഇതാ കൊടുക്കുമ്പോൾ ആ വിതയ്ക്കുന്നതിനെ ദൈവം മാനിക്കും. ആൻഡ് ഹി വിൽ മൾട്ടിപ്ലൈ ഇറ്റ് ആൻഡ് ഗിവ് ഇറ്റ് ബാക്ക് ടു യു. ഇത് വചനമാണോ? രണ്ട് കൊരിന്ത്യർ 8:9-10, 8:9 നോക്കി.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങൾക്ക് അറിയാമല്ലോ, അവൻ സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി ദാരിദ്രനായി. തന്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകാൻ വേണ്ടി തന്നെ ഒരു വർഷം മുമ്പ് ഒമ്പതാം വാക്യം നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം സദാ സമൃദ്ധമായി ഉണ്ടാകാനും നിങ്ങൾക്ക് സമൃദ്ധമായി ഉണ്ടാകേണ്ട കാര്യം കേട്ടോ, സൽകൃത്യങ്ങൾ ധാരാളമായി ചെയ്യുവാൻ വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധമായി നൽകാൻ കഴിവുറ്റവനാണ് ദൈവം. എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ അവൻ വാരി വിതറി അവൻ ദരിദ്രർക്ക് ദാനം ചെയ്തു, അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. വിതക്കാരന് വിത്ത് ഭക്ഷിക്കാൻ, വിതക്കാരന് വിത്ത് ഭക്ഷിക്കാൻ അപ്പവും കൊടുക്കുന്നവൻ നിങ്ങൾക്ക് വിതയ്ക്കാനുള്ള വിത്ത് തരികയും അതിനെ വർദ്ധിപ്പിക്കുകയും. അപ്പൊ നിങ്ങൾക്ക് വിത്ത് തരും, നിങ്ങളുടെ കയ്യിൽ രണ്ട് വിത്തുണ്ട്. എന്താ, ഒന്ന് നിങ്ങൾക്ക് ബ്രെഡാണ് നിങ്ങൾക്ക് കഴിക്കാന്, രണ്ടാമത് നിങ്ങൾക്ക് വിത്ത് വിതയ്ക്കാനാണ്. ആ വിതയ്ക്കുന്ന വിത്തിനെ ദൈവം വർദ്ധിപ്പിക്കുകയും വിതക്കാരനെ വിത്ത് ഭക്ഷിക്കാൻ, വിതക്കാരന് വിത്തും ഭക്ഷിക്കാൻ അപ്പവും കൊടുക്കുന്നവൻ. ഇന്ന് നിങ്ങളുടെ കയ്യിൽ രണ്ടും ഉണ്ട്, നിങ്ങൾക്ക് ഭക്ഷിക്കാൻ നിങ്ങളുടെ കയ്യിൽ അപ്പവും ഉണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ വിതയ്ക്കാൻ വിത്തും ഉണ്ട്. നിങ്ങൾക്ക് വിതയ്ക്കാനുള്ള വിത്ത് തരികയും അതിനെ വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ നീതിയുടെ വിളവ് സമൃദ്ധമാക്കുകയും ചെയ്യും. അപ്പൊ നിങ്ങൾ വിതയ്ക്കുന്ന വിത്തിനെ വർദ്ധിപ്പിക്കാനും അത് സമൃദ്ധിയാക്കാനും മതിയായ ഒരു ദൈവം നിങ്ങളുടെ ഇരിക്കുന്നു. അപ്പൊ കടബാധ്യത മുന്നിലിരിക്കുന്ന ഇങ്ങനെ നിങ്ങളെ വ്യാപുല ചിന്തിക്കുന്ന കടബാധ്യ നാളെ എന്തേ ജപ്തി വരും, ഇതെല്ലാം അവിടെ നിൽക്കട്ടെ. അതിനെ പിടിച്ചടക്കുന്നത് എങ്ങനെ? അതിന്റെ നേരെ ഓപ്പോസിറ്റ്, കർത്താവ് ഇതിന്റെ നടുവിൽ ഞാൻ ആരെയാണ് കർത്താവ് സഹായിക്കുന്നത്? ഈ എനിക്ക് വിത്ത് തന്നിട്ടുണ്ട്, ഈ വിത്തിനെ ഞാൻ വിതയ്ക്കുന്നു, ആ വിതയ്ക്കുന്ന വിത്തിനെ സമൃദ്ധിയാക്കാനും ഇരട്ടിപ്പിക്കാനും മതിയായ ഒരു ദൈവം എന്റെ നിങ്ങളുടെ ഉണ്ട്. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ ജസ്റ്റ് ടേൺസ് അറൌണ്ട്. ഇങ്ങനെയാണ് ആ ചിന്തയെ അനുസരണത്തിലേക്ക് പിടിച്ചടക്കുക. എല്ലാ ചിന്തകളും പ്രായോഗിക തലത്തിലെല്ലാം ഇങ്ങനെ തന്നെയാണ് നമ്മൾ പഠിക്കേണ്ടത് ഓരോന്നും. ഇതെല്ലാം വളരെ പ്രായോഗികമായിട്ട് ഞാനും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ശത്രു കൊണ്ടുവരുന്ന എല്ലാ ചിന്തകളെയും അതേ ഓപ്പോസിറ്റായിട്ട് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ അവനെ തന്നെ തോൽപ്പിക്കാനാണ്. അങ്ങനെയാണ് നമ്മുടെ പോരിൻ്റെ ആയുധം ജഡികമല്ല, ചിന്തകളെ ചിന്ത കൊണ്ട്, ആത്മീയ ചിന്തകളുകൊണ്ട് തന്നെ അവനെ എതിർക്കണം. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ വാട്ട് ഹാപ്പൻസ്, വി ബിഗിൻ ടു ഗ്രോ ഇൻ ടു ഓൾ ദ ഫുൾനെസ് ഓഫ് ഗോഡ്. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് ആ സ്ക്രിപ്ചറിലേക്ക് വരാം. 2 കൊരിന്ത്യർ 10 അങ്ങനെ വായിക്കാം. ഞങ്ങൾ ജീവിക്കുന്നത് ജഡത്തിലാണെങ്കിൽ, യെസ്, നമ്മൾ ജഡത്തിലാണ് ജീവിക്കുന്നത്, ജീവിക്കുന്ന ജഡത്തിലാണെങ്കിലും ജഡിക പോരാട്ടമല്ല ഞങ്ങൾ നടത്തുന്നത്. മനസ്സിലാക്കണം, ജഡിക പോരാട്ടമല്ല, ജഡരക്തങ്ങളോടല്ല, സഹോദരി സഹോദരന്മാരോടല്ല ഈ ലോകത്ത് നമ്മുടെ പോരാട്ടം. വാഴ്ചകളും അധികാരങ്ങളും അവരെ കൊണ്ടുവരുന്ന ചിന്തകളും. അപ്പൊ ഇന്ന് വാഴ്ചകളും അധികാരങ്ങളും നമ്മുടെ മേൽ കത്തത്തോടെക്കുന്നത് ക്രൂസിൽ സകലത്തെയും സകല വാഴ്ചകളെ അധികാരികളെ ആയുധം വർഗം വെപ്പിച്ച് കീഴടക്കി പരസ്യ കാഴ്ചയാക്കിയവനായിട്ട് നിങ്ങളെ വിളിക്കും. അപ്പൊ ഇന്ന് എന്തോ പോരാട്ടം, തോട്ട്സ്, ചിന്തകൾ, ഈ രണ്ട് ചെവിക്കടയിലെ പോരാട്ടം. ഇത് വന്നാൽ ഇത് എങ്ങനാവും, ഞാൻ എങ്ങനെ നിൽക്കും? ഇത് ലോകക്കാര് ചിന്തിക്കുന്നതാണ്. ഞാനും നിങ്ങളും ലോകത്തിലാണ് ജീവിക്കുന്നത്, ജഡത്തിൽ ഇവിടെ ജീവിക്കുന്നത്. പക്ഷെ യു ബിലോങ് ടു ദ കിങ്ഡം, നിങ്ങൾ ദൈവരാജ്യത്തിന്റെ പൗരന്മാരാണ്. ദൈവരാജ്യത്തിലെ ചിന്തകൾ വേണം നിങ്ങൾ ചിന്തിക്കാൻ. അപ്പോൾ ലോകപ്രകാരമുള്ള ചിന്തകൾ ഇത് നിന്നെയും കൊണ്ടേ പോകത്തുള്ളൂ എന്ന് കൊണ്ടുവരുമ്പോൾ ആ ചിന്തയെ നേരെ പിടിച്ചടക്കണം. എങ്ങനെ പിടിച്ചടക്കണം? പരിശുദ്ധ ഈ ചിന്ത എടുത്ത് കർത്താവ് ഇതിന്റെ നടുവിലും ആദ്യത്തെ ഫസ്റ്റ് എപ്പോഴും ഞാൻ പറയുന്ന പോലെ റിജോയ്സ് ആൻഡ് ഗിവ് താങ്ക്സ്, നന്ദി കരേറ്റ്, റിജോയ്സ്, നന്ദി കരയേറ്റം, എല്ലാത്തിനും നന്ദി, സ്തോത്രത്തോടെ നന്ദി കരയേറ്റം. എന്ത് പറ്റും? ഈ ചിന്തയിൽ നിന്ന് നിങ്ങളൊന്ന് മാറി ദൈവത്തിന്റെ പ്രസൻസിലേക്ക് നിങ്ങൾ വരുമ്പോൾ പരിശുദ്ധാത്മാവെന്ന കാര്യസൻ നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു ദൈവിക ചിന്ത കൊണ്ട് നിങ്ങളുടെ സുബോധ മനസ്സിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ ചിന്ത കൊണ്ട് ഇതിനെ പിടിച്ചടക്കി അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു ചിന്ത ദൈവം കൊണ്ടുവരും. ഒരു ഒരു നമുക്ക് വിരോധമായി നിൽക്കുന്ന ഒരാൾ നമ്മുടെ മുന്നേ വന്ന് നിൽക്കുമ്പോൾ അയാൾ എന്തെങ്കിലും നമുക്ക് എതിരായിട്ട് എന്തെങ്കിലും പറയുമ്പോൾ നമ്മുടെ ആദ്യത്തെ ലോകപ്രകാരമുള്ള പ്രതികരണം എന്താണ്? അതേ ആത്മാവിൽ പ്രതികരിക്കുമ്പോൾ രണ്ടും കൂടെ കൂട്ടിമുട്ടുമ്പോൾ കോലാഹലം ഉണ്ടാകും, അത് ശബ്ദം വരും. അതേസമയം
നമുക്കെതിരെ നിൽക്കുന്ന പ്രതിയോഗി വന്ന് നമ്മൾക്കെതിരെ നിൽക്കുമ്പോഴും എനിക്ക് നിങ്ങൾക്ക് രണ്ട് ചോയ്സ് ഉണ്ട്, എനിക്ക് അതുപോലെ പ്രതികരിക്കാം, അതേസമയം ഇല്ല എന്റെ പോരാട്ടം ഈ സഹോദരനോടല്ല അല്ലെ ഈ സഹോദരിയോടല്ല, എന്റെ പോരാട്ടം എന്റെ മേൽ വാഴുന്ന ചിന്തകളുടെ മേലാണ്. ഈ സഹോദരിയും ദൈവത്തിന്റെ മകളാണ്, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടതാണ്, മഹത്വത്തിന്റെ പ്രത്യാശ ക്രിസ്തു അതിന്റെ ഉള്ളിലുണ്ട്, പക്ഷെ അത് ക്രിസ്തുവിന്റെ മകളാണെന്ന് അത് അറിഞ്ഞിട്ടില്ല. തിരിച്ചറിഞ്ഞ ഞാൻ, തിരിച്ചറിഞ്ഞ ദൈവ പൈതലായ ഞാൻ ചെയ്യേണ്ടത് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ്. കർത്താവേ, ഈ സാഹചര്യത്തിൽ നടുവിലും ഞാൻ ഈ വ്യക്തിയെ എങ്ങനെ അനുഗ്രഹിക്കും? അപ്പോ ദൈവിക സ്നേഹം നിങ്ങളിലേക്ക് വരുമ്പോൾ, ആ സ്നേഹത്തെ നിങ്ങൾ പ്രതികരിക്കുമ്പോൾ, ഇവയ്ക്കെതിരെ ശത്രുവിന്റെ ഒരായുധവും ഫലിക്കത്തില്ല. That's the way you bring every thought into obedience, captive and into obedience. അങ്ങനെയാണ് എല്ലാ ചിന്തകളും നിങ്ങളുടെ മനസ്സിനകത്ത് കോട്ട കെട്ടിയാൽ നിങ്ങൾ തടഞ്ഞു. അതുകൊണ്ട് ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ഞാൻ പറഞ്ഞു, എ തോട്ട്, ഒരു ചിന്ത നിങ്ങളെ വളർത്താൻ പറ്റും, അതേസമയം നിങ്ങളെ തളർത്താൻ പറ്റും. ഒരു ചിന്ത നിങ്ങളെ മുന്നോട്ട് ദൈവത്തിന്റെ സകല നിറവിലോട്ട് കൊണ്ടുപോകാൻ പറ്റും, അതേസമയം നിങ്ങളെ പുറകോട്ട് എടുക്കാനും പറ്റും. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിനകത്ത് വരുന്ന എല്ലാ ചിന്തകളെയും നിങ്ങളുടെ ബുദ്ധിക്കകത്ത് കോട്ട കെട്ടാൻ സമ്മതിക്കരുത്. കോട്ട കെട്ടാതെ ഇടിച്ചു താക്കണം. എങ്ങനെ? യു ടേക്ക് തിങ് ദി ഓപ്പോസിറ്റ് ഓഫ് ഇറ്റ്. കാരണം പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ ഈസ് ദ ഗ്രേറ്റ് ഒപ്പോസിംഗ് സ്പിരിറ്റ്. പരിശുദ്ധാത്മാവാണ് ഏറ്റവും വലിയ ഒപ്പോസ്, ഇതിനെ എതിരെ വരുന്ന ആത്മാവ്. അപ്പൊ പരിശുദ്ധാത്മാവ് നമ്മൾ പറയുന്നത് ഇറ്റ്സ് ഒരു ഒരു ഫലമാണ്, സെൽഫ് കൺട്രോൾ. അങ്ങനല്ലേ? അല്ലേ? ആത്മനിയന്ത്രണം, അതാണ്. അപ്പോ ചഞ്ചലമാകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്, നമ്മളെ പ്രതികരിക്കാൻ നമ്മളെ നിർബന്ധിക്കുന്ന ഒരു സാഹചര്യത്തിൽ പരിശുദ്ധാത്മാവ് എന്തുവരെയും സെൽഫ് കൺട്രോൾ എന്ന ഫലത്തെ കൊണ്ടുവന്ന് നിങ്ങളെ ആ സിറ്റുവേഷനിൽ ഔട്ട് ഓഫ് കൺട്രോൾ ആകാതെ ആദ്യം നിലനിർത്തും. അതാണ് സെൽഫ് കൺട്രോൾ ഇൻ ദ സ്പിരിറ്റ്. കാരണം എല്ലാ ആത്മീയ ഫലവും നിൽക്കുന്ന നമുക്ക് അറിയാം, സ്നേഹത്തിൽ തുടങ്ങി ഒമ്പതെണ്ണം വരെ, ഒമ്പതാമത്തെ ഇരിസിന്റെ സെൽഫ് കൺട്രോൾ, ആത്മനിയന്ത്രണത്തിലാണ് കൊണ്ടുവരുന്നത്. ഇതിലാണ് ഇത് മുഴുവൻ നിൽക്കുന്നത്. അപ്പോ പ്രശ്നം ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ നടുവിലും പരിശുദ്ധാത്മാവ് എന്ന കാര്യസം നിങ്ങളെ ഔട്ട് ഓഫ് കൺട്രോൾ ആകാതെ, നിങ്ങളുടെ സെൽഫ് പ്രതികരിക്കാതെ പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥന് മേളിലോട്ട് വരുമ്പോൾ നിങ്ങളുടെ സെൽഫ് താഴും. ഞാനല്ല എന്റെ ഉള്ളിലെ ക്രിസ്തുവിന്റെ ജീവനിലേക്ക് നിങ്ങൾ കയറി നിൽക്കുമ്പോൾ ഔട്ട് ഓഫ് കൺട്രോൾ ആകാതെ അതിന് നേരെ ഓപ്പോസിറ്റ് ചിന്ത കൊണ്ടുവന്ന് കോട്ട കെട്ടാതെ അതിന് ഇടിച്ച് താത്ത് നിങ്ങൾ അടുത്ത തലത്തിലേക്ക് ദൈവത്തിന്റെ ആത്മാവിനെ. ഇനി ആ സ്ക്രിപ്ചർ കുറച്ചുകൂടെ ക്ലിയർ ആയിരുന്നു. ഞങ്ങൾ ജീവിക്കുന്നത് ജഡത്തിലാണെങ്കിലും ജഡിക പോരാട്ടമല്ല. യുവർ ഫൈറ്റ് ഈസ് നോട്ട് അഗൈൻസ്റ്റ് ഫ്ലഷ് ആൻഡ് ബ്ലഡ്. എന്തുകൊണ്ടെന്നാൽ ഞങ്ങളുടെ സമരായുധങ്ങൾ ജഡികമല്ല. അതുകൊണ്ട് ജഡത്തിലല്ല പോരാട്ടമെങ്കിലും നമ്മുടെ ആയുധവും ജഡികമല്ല. കയ്യ്, കാല്, വാവ്, നാവ്, ശബ്ദം ഒന്നും അല്ല ഉപയോഗിക്കേണ്ടത്. പിന്നെയോ, ദുർഗങ്ങളായ കോട്ടകളെ തകർക്കാൻ ദൈവത്തിൽ അവ ശക്തങ്ങളാണ്. ദൈവത്തിന്റെ ആയുധം പരിശുദ്ധാത്മാവെന്ന ആയുധം. അതുകൊണ്ടാണ് സർവായുധ വർഗം ധരിക്കുവേൻ. ഈ സർവായുധ വർഗം എന്തുവാ? യേശുവാണ്. മാത്രത്തിന്റെ പ്രത്യാശ ക്രിസ്തു ഇന്ന് എവിടെ? ഉള്ളിലാണ്. അതിനെ ധരിക്കുമ്പോൾ ഞാൻ എന്ന വ്യക്തി, എന്റെ സെൽഫ്, എന്റെ സ്വയാസ്തിക്യം താഴണം. ദൈവം, യേശു എന്നുള്ള എന്റെ പുതിയ മനുഷ്യൻ ഉയരണം, എഴുന്നേക്കണം. അതെങ്ങനെ എഴുന്നേക്കുന്നത്? പിതാവിന്റെയും ഉള്ളിൽ വന്ന പുത്രന്റെയും പരിജ്ഞാനത്തിൽ ഞാനും നിങ്ങളും വളരും തോറും നിങ്ങളുടെ ഉള്ളിൽ കൃപയും സമാധാനം വർദ്ധിച്ചു വരും. അങ്ങനെ വരുമ്പോൾ ദൈവത്തെ പറ്റിയുള്ള അറിവിനെതിരായ എല്ലാ വാദമുഖങ്ങളെയും നിങ്ങളുടെ മനസ്സിൽ കോട്ട കെട്ടാതിരിക്കാൻ വേണ്ടി ആദ്യം നിങ്ങൾ അതിനെ ഇടിച്ചു താക്കും. പിടിച്ചു താക്കുന്നതിനെ പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ ഔട്ട് ഓഫ് കൺട്രോൾ ആകാതെ സെൽഫിനെ മാറ്റി പരിശുദ്ധാത്മാവ് നിങ്ങളെ പിടിച്ചു നിർത്തും. അതെങ്ങനെ പിടിച്ചു നിർത്തുന്നത്? ഐ സ്റ്റാർട്ട് റിജോയ്സിങ്, നന്ദി കരയേറ്റും, സ്തോത്രത്തോടെ നന്ദി ഞാൻ കരയേറ്റുമ്പോൾ ദൈവത്തിന്റെ പ്രസൻസ് വരുമ്പോൾ എന്റെ മനസ്സൊന്ന് തളർക്കും, എന്റെ ആത്മാവൊന്ന് സ്റ്റേറപ്പ് ചെയ്യുമ്പോൾ ഈ പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ എന്റെ മേൽ വാഴുമ്പോൾ ആ സാഹചര്യത്തിന്റെ മേലൊരു സ്വസ്ഥത കൊണ്ടുവരുമ്പോൾ പരിശുദ്ധാത്മാവ് തന്നെ ഓപ്പോസിറ്റായിട്ട് ഒരു ചിന്ത കൊണ്ടുവന്ന് എതിർത്ത് വരുന്ന ഒരു പ്രതിയോഗിയെ സ്നേഹത്തിൽ പ്രതികരിക്കാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കുമ്പോൾ ആ സാഹചര്യത്തിന്മേൽ നിങ്ങൾ ജയത്തിന്റെ ഉത്സവം നിങ്ങൾ കൊണ്ടാടും. കടബാധിത ചിന്ത കോട്ട കെട്ടി ഇങ്ങനെ അങ്ങോട്ട് മനസ്സ് കെട്ടാൻ വരുമ്പോൾ ഉടനെ കർത്താവേ, ഇതിന്റെ നടുവിൽ ഞാൻ തന്നെയല്ല,
എൻ്റെ ഉള്ളിൽ പിതാവുണ്ട്, സകലത്തെയും സൃഷ്ടിച്ച സൃഷ്ടാവ് എൻ്റെ ഉള്ളിലുണ്ട്, സകലത്തിന്മേൽ ജയമെടുത്ത ക്രൂശിൽ സകലത്തിന്മേൽ ജയമെടുത്ത സകല അരൂപികളെയും ആയുധം വർഗം വിപ്പിച്ച് കീഴടക്കി എനിക്കെതിരെ നിന്ന സകല എഴുത്തിനെ കയ്യെഴുത്ത് മാസനെയും മായിച്ചു കളഞ്ഞ യേശു എൻ്റെ കൂടെ ഉണ്ട്, പരിശുദ്ധാത്മാവ് എന്ന കാര്യസം എൻ്റെ കൂടെ ഉണ്ടെന്ന് തിരിച്ചറിയുമ്പോൾ ഞാൻ തന്നെയല്ല, ഈ മൂവരും ഉള്ളപ്പോൾ ഞാനല്ല, ഈ മൂന്ന് പേര് എങ്ങനെ ഈ സാഹചര്യത്തെ കാണുന്നോ, എൻ്റെ ഉള്ളിലിരിക്കുന്ന യേശു ഈ സാഹചര്യത്തെ എങ്ങനെ കാണുന്നോ ഞാൻ കാണാൻ പഠിക്കും. ഈ സാഹചര്യത്തെ കുറിച്ച് യേശു എന്ത് ചിന്തിക്കുന്നു, ദ മൈൻഡ് ഓഫ് ക്രൈസ്റ്റ്, അതിലേക്ക് ഞാൻ പ്രവേശിക്കും. ഈ സാഹചര്യത്തിൽ യേശു എന്ത് സംസാരിക്കുന്നു, അതിലേക്ക് ഞാൻ വരും. ഈ സാഹചര്യത്തിൽ എങ്ങനെ യേശു പ്രതികരിക്കുന്നു, അതിലേക്ക് വരും. This is the new creation reality. Reality എന്ന് പറയുന്നത് എന്നുവെച്ചാൽ ഈ സാഹചര്യം സെയിം സാഹചര്യത്തിനും നടുവിലും ഞാൻ പുതുക്കപ്പെട്ട കാഴ്ചയെ കൊണ്ട് കാണും, പുതുക്കപ്പെട്ട മനസ്സുകൊണ്ട് എന്നെ ചിന്തിക്കും, പുതുക്കപ്പെട്ട ലാംഗ്വേജ് സംസാര രീതി എൻ്റെ ഉള്ളിൽ നിന്ന് വരും. ഞാൻ യേശു എങ്ങനെ പ്രതികരിച്ചോ അതുപോലെ ഞാൻ പ്രതികരിക്കുമ്പോൾ സകലത്തിന്മേൽ ജയമെടുത്ത് നിങ്ങൾ പുറത്തു വരും. തിന്മയ്ക്കായി കൊണ്ടുവന്ന ചിന്ത ദൈവം അനുഗ്രഹമായി സർവ്വതം നന്മയ്ക്ക് അനുകൂലമായി നന്മയ്ക്കായി മാറ്റി രൂപാന്തരപ്പെടുത്തി വരും. സാഹചര്യം മാറത്തില്ല, പക്ഷേ അതിൻ്റെ മേൽ ജയമെടുത്ത് നിങ്ങൾ പുറത്തു വരും. ദിസ് ഇസ് കിങ്ഡം ലൈഫ്. ഇതാ പറഞ്ഞു, മനസ്സ് പുതുക്കണം. നിങ്ങൾ ലോകത്താ ജീവിക്കുന്നത്, പക്ഷെ ലോകക്കാരല്ല, ദൈവരാജ്യത്തിന്റെ മക്കളാണ്, ദൈവരാജ്യത്തിന്റെ അംബാസഡർമാരാണ്. അപ്പൊ മനസ്സ് പുതുക്കണം. എതിരെ വരുന്ന ചിന്തയ്ക്ക് ഓപ്പോസിറ്റായിട്ട് ഒരു ചിന്ത കൊണ്ടുവരും. സാത്താൻ കൊണ്ടുവരുന്ന ഏത് ചിന്തയും കോട്ട കെട്ടാതെ ഇടിക്കാൻ ഒരു ഓപ്പോസിറ്റായിട്ട് ഒരു ദൈവത്തിന്റെ ആത്മാവിന്റെ ഫലത്തിൽ ഒരു ചിന്ത അങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഇതിനെ പിടിച്ച് താക്കി എൻ്റെ മേൽ അത് കോട്ട കെട്ടാതെ എന്നെ താത്തു കഴിയുമ്പോൾ ഇതിന്മേൽ ജയമെടുക്കുന്ന ഒരു ചിന്ത എൻ്റെ ഉള്ളിൽ വരുമ്പോൾ ആ ചിന്തയ്ക്കനുസരിച്ച് എൻ്റെ ജഡം പ്രതികരിക്കും. പ്രതികരിക്കുമ്പോൾ ജയാളിയായിട്ട് ഞാനും നിങ്ങളും പുറത്തു വരും. So every action is rooted from a thought. Ella jadathinte pravartiyum thodakkam oru chindayennaanu. Appo innu ningal pratheech kadabadhiyayittulla pratheech njan allo ennu samsarikkunnu allo ningal innu chindikkende idilekku varan ende endu chindaye enne idath ethichathu adha chindikkam backlode pora ningal irunnu onnu analyze cheyya what decisions I made njan idile edutha endu theermanamaanu thettayi vannu. അതുകൊണ്ട് അതിനെ ആദ്യം കറക്റ്റ് ചെയ്യാൻ നോക്കണം. അതിനെ കറക്റ്റ് ചെയ്യുന്നതിന് ഗോ ബാക്ക്, തിരിച്ചു പോകണം, ഓരോന്നും നോക്കണം. എവിടാണ് ഞാൻ വന്ന മിസ്റ്റേക്ക്, അതിനെല്ലാം കറക്റ്റ് ചെയ്യാൻ ദൈവത്തിന്റെ ആത്മാവിനോട് കൂട്ടായ്മ പങ്കാളിയായിട്ട് നിന്ന് അതിൻ്റെ മേലെ ഒരു ജയം എടുക്കാൻ കർത്താവേ ഈ ചിന്ത എന്നെ തളർത്തിയിരിക്കുക. പക്ഷെ എനിക്കറിയാം നീ എൻ്റെ ഉള്ളിൽ ഉള്ളത് കൊണ്ട് ഞാൻ തളരാനല്ല, ഞാൻ ജയമെടുക്കാൻ ഒരു ജയാളി എൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത്. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ ഞാൻ ജയം എടുത്തു കഴിഞ്ഞതിൻ്റെ മനസ്സിനെ എന്നെ ഉറപ്പിച്ച് പറയും. ഇന്ന് നിങ്ങൾ ആ ഒരു ബന്ധത്തിലേക്ക് വരുമ്പോൾ ഗോഡ് വിൽ ഓപ്പൺ അപ്പ് എ വേ. ദൈവം നിങ്ങളുടെ മനസ്സിനെ ഒന്ന് തുറന്ന് യു ബിഗിൻ ടു സീ ദ തിങ്സ് ക്ലിയർലി. കാരണം എനിക്കും നിങ്ങൾക്ക് മുൻപേ പോയി പോക്ക് വഴി വെച്ചൊരു ദൈവത്തിലാണ് ഞാനും നിങ്ങളും ഇരിക്കുന്നത്. ആ ദൈവത്തിന്റെ കരം കുറുകിയിട്ടില്ല ആൻജോ, ഇന്നും കുറുകിയിട്ടില്ല. ഇന്നും ചെങ്കടൽ എന്ന നിങ്ങളുടെ കടബാധ്യതയെ ഇല്ല, തുറന്നൊരു വഴി തുറക്കാൻ മതിയായ ഒരു ദൈവത്തിലാണ് ഞാനും നിങ്ങളും ഇരിക്കുന്നത്. നിങ്ങളുടെ എന്ത് സാഹചര്യമായിക്കോട്ടെ, ജോലിയുടെ പ്രശ്നമായിക്കോട്ടെ, റിലേഷൻഷിപ്പിൽ ഇഷ്യൂ ആയിക്കോട്ടെ, ഇന്നും ചെങ്കടലിനെ രണ്ടായി ഭാവിച്ച ഉണങ്ങിയ നിലത്തോടെ നിങ്ങളെ ജയാളിയായിട്ട് അപ്പുറത്ത് കൊണ്ടുപോകാൻ മതിയായ ഒരുവെല്ലാം ഞാനും നിങ്ങളും ഇരിക്കുന്നത്. അവിടാണ് എൻ്റെ ഇരുത്തം, അവിടെ തുടങ്ങട്ടെ. ചിന്ത കോട്ട കെട്ടാതെ ഇടിച്ചു താക്കി എന്നെ ജയമെടുത്ത് പുറത്ത് വാ. ജയാളിയായിട്ട് പുറത്ത് നിങ്ങൾ വന്നിട്ട് നിങ്ങളെ ദൈവം എടുത്ത് അനേകരെ ഇതേ അനുഭവത്തിൽ കൂടെ പോകുന്നവരെ വിട്ടിപ്പിക്കാൻ ഉപയോഗിക്കും ദൈവം. Hallelujah.